സ്നേഹമുള്ള സുഹൃത്തുക്കളെ, കാലങ്ങളായിട്ട് എന്നോട് പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ജെനുവിനായിട്ടുള്ള പ്രോട്ടീൻ പൗഡർ, പ്രോട്ടീൻ സപ്ലിമെൻറ്റ് എവിടെയാണ് കിട്ടുന്നത്, ഏത് ബ്രാൻഡാണ് ഏറ്റവും ജെനുവിനായിട്ട് നമുക്കിവിടെ കേരളത്തിൽ ലഭിക്കുന്നത് എന്ന് ധാരാളം പേർ ഇന്നും കുറേ പേർ എന്നെ വിളിച്ചു. എൻ്റെ വീഡിയോകളിൽ കമൻസായിട്ടൊന്ന് ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് ജെനുവിൻ പ്രോട്ടീൻ പൗഡർ കിട്ടുന്നതെന്ന്. പക്ഷേ എനിക്കിത് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുവാൻ പറ്റാറില്ല. കാരണം നമുക്കിവിടെ ജെനുവിൻ എന്ന് ഉറപ്പ് പറയാവുന്ന ഒരു ബ്രാൻഡും ലഭ്യമല്ല എന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആവശ്യത്തിന് പ്രോട്ടീൻ പൗഡർ വരുത്തുന്നത് വിദേശങ്ങളിൽ നിന്നും ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവരും, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വിദേശത്ത് പോകുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് വാങ്ങിക്കും. അങ്ങനെ ജെനുവിനായ പ്രോട്ടീൻ പൗഡർ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഞാനിത് കഴിക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യൻ ബ്രാൻഡുകളൊന്നും ഞാൻ വാങ്ങാറില്ല. നമുക്കിവിടെ കേരളത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടുന്ന പ്രോട്ടീൻ പൗഡറുകളുടെ പലരും പറയാറുള്ള ഡിഫക്റ്റുകൾ, ഒന്ന്, ഇത് എക്സ്പയറി കഴിഞ്ഞതാവാം, അല്ലെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് മിക്സ് ചെയ്തതാവാം. ഇനിയും ഇന്ത്യൻ ബ്രാൻഡുകളാണെങ്കിൽ ഇന്ത്യയിൽ നല്ല ക്വാളിറ്റി പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുവാനുള്ള ടെക്നോളജി തന്നെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഞാൻ ഇതിനൊന്നും ആശ്രയിക്കാറില്ല. ഞാൻ വിദേശത്തു നിന്നും പലരും വഴി വരുത്തിക്കുകയാണ് ചെയ്യാറ്. എനിക്കങ്ങനെ സ്ഥിരമായിട്ട് പ്രോട്ടീൻ പൗഡർ അയച്ചു തരുവാൻ പറ്റിയ ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹം എനിക്ക് എല്ലാർജിനെ എന്നുള്ള പ്രോഡക്റ്റ് അയച്ചു തന്നു. അത് ഞാൻ പലർക്കും വിതരണം ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും പലരും എല്ലാർജിനും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് എൻ്റെ ഫോട്ടോ തന്നെ വെച്ചിട്ട് എൻ്റെ ബ്രാൻഡായിട്ട് പ്രോട്ടീൻ പൗഡർ അദ്ദേഹം ഇറക്കി തരുന്നുണ്ട്. അത് ഇതാണ്, എൻ്റെ ഫോട്ടോ തന്നെ വെച്ചിട്ടാണ് ഈ പ്രോട്ടീൻ പൗഡർ ഇറക്കിയിരിക്കുന്നത്. ഇത് 1 കിലോയുടെ പ്രോട്ടീൻ പൗഡറാണ്. 1 കിലോയുടെ 82% പ്രോട്ടീൻ പെർസെൻറ്റേജ് ഉള്ള ഇതിൻ്റെ കണ്ടൻറ്റായിട്ട് ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡ് ഉണ്ട്, ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉണ്ട്, ഡൈജഷൻ കൂട്ടുവാനുള്ള ബ്രോമലൈൻ എന്നൊരു ഘടകം കൂടി ഇതിലുണ്ട്. ഇത് ഞാനിത് 2-3 മാസമായിട്ട് കഴിക്കുന്നതാണ്. ഇത് എന്നെ വിശ്വസിക്കാവുന്നവർക്ക്, എന്നെ വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് എൻ്റെ കയ്യിൽ അൺലിമിറ്റഡ് ആയിട്ടൊന്നും കൊടുക്കുവാനില്ല. ഇത് വേറെ ഒരു ഷോപ്പിലും ലഭ്യവുമല്ല. ഞാനിത് എനിക്ക് വരുന്നതനുസരിച്ച് എൻ്റെ വ്യൂവേഴ്സിന് ആവശ്യമുള്ളവർക്ക് റിക്വസ്റ്റ് ചെയ്താൽ അയച്ചു തരുവാൻ എനിക്ക് സാധിക്കും. അത് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അത് തീർന്നാൽ പിന്നെ എപ്പോൾ വരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ വിലയും മറ്റും എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വിലയിൽ പലപ്പോഴും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ടൊരു വില പറഞ്ഞാൽ അത് ചിലപ്പോൾ മാറിയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വില അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും ഈ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചുള്ള കുറച്ച് ചെറിയ ചെറിയ 1-2 സംശയങ്ങൾക്കുള്ള മറുപടി കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് ഇത് വാനില ഫ്ലേവറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലേവർ വാനിലയാണ്. അതുകൊണ്ട് ഞാൻ വാനില ഫ്ലേവറിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് ഞാൻ കഴിക്കാറുള്ള രീതി ഇതാണ്. അതായത് ഒരു 2 സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ ഒരു മിക്സിയിലിട്ടിട്ട് അതിൽ 1 ലിറ്റർ വെള്ളം ചേർക്കുന്നതാണ്. ആ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 3-4 ചെറുപഴങ്ങൾ, വാഴപ്പഴങ്ങൾ ഇട്ടിട്ട് അത് മിക്സിയിൽ നന്നായിട്ട് അടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. 1 ലിറ്റർ വെള്ളത്തിൽ ഇത് എല്ലാം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അല്പം തണുപ്പായിട്ടാണ് ഞാൻ കഴിക്കാറ്. അത് ഞാൻ കഴിക്കുന്നത് ഇങ്ങനെയാണ്, വർക്കൗട്ട് കഴിഞ്ഞ് വന്നാൽ ഉടനെ തന്നെ അതിൽ ഒരു 1-1.5 ഗ്ലാസോളം ഞാൻ എടുത്ത് കഴിക്കും. അത് കഴിഞ്ഞ് എപ്പോഴൊക്കെ എനിക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഗ്യാപ്പ് വരുന്ന സമയങ്ങളിൽ, അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാനത് കഴിക്കും. പ്രത്യേകിച്ച് മിഡ്നൈറ്റിൽ, രാത്രി എനിക്ക് പണ്ടുകാലമുള്ളൊരു ശീലമാണ്, രാത്രി ഒരു 10 രാത്രി ആകുമ്പോൾ എനിക്ക് ചിലതായിട്ടൊന്ന് വിശക്കും. കാരണം രാത്രി ഒത്തിരി ഹെവി ഭക്ഷണം കഴിച്ചിട്ടായിരിക്കില്ല ഒരു പക്ഷേ കിടക്കുന്നത്. അപ്പോൾ 10 രാത്രി ആകുമ്പോൾ വിശക്കുമ്പോൾ ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ബോഡി അതനുസരിച്ച് പ്രോട്ടീൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം ആ സമയത്ത് ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഇത് ഈ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് അല്പം വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് അത് അങ്ങനെ കഴിക്കാറുണ്ട്. അത് കാലങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ശീലമാണ്. ഇനിയും ഈ പ്രോട്ടീൻ പൗഡർ ഞാനങ്ങനെ ഇങ്ങനെ ഇത്ര സമയം കഴിക്കാമെന്നൊന്നും എനിക്ക് നിയമമില്ല. ചിലപ്പോൾ 1 പ്രാവശ്യം കഴിക്കുമ്പോൾ, ചിലപ്പോൾ 2 പ്രാവശ്യം കഴിക്കും, ചിലപ്പോൾ 3 പ്രാവശ്യം കഴിക്കും. അതെനിക്ക് നല്ല പ്രോട്ടീൻ ഭക്ഷണത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഞാനത് മാറ്റും. എന്തായാലും വർക്കൗട്ടിന് ശേഷം ഞാൻ നിർബന്ധമായിട്ടും കഴിക്കും. അതിൽ മാറ്റം വരുത്തില്ല. ഞാനിത് കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ട് വരുന്ന രീതിയാണ്. എൻ്റെ മസിലുകൾ, ഇപ്പോൾ എൻ്റെ 62 വയസ്സാണ്. ഈ മസിലുകൾ ഞാൻ ഇതുപോലെ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റുകൾ കൊടുക്കും, നല്ല കറക്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കും. നമുക്ക് എന്തെങ്കിലും കുറേ മസിലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മസിലുകളെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് ഞാൻ ഏകദേശം
ഞാൻ ഏകദേശം ഒരു 10-40 വർഷത്തോളം കഠിന പ്രയത്നം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത മസിലുകളെ കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റും കൃത്യമായിട്ടുള്ള ഫുഡെല്ലാം കൊടുത്ത് അതിനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഈ 62 വയസ്സിലും അത്യാവശ്യം മസിൽ കാണിക്കാൻ പറ്റുന്നത്. ഇനി പ്രോട്ടീൻ പൗഡർ കൂടുതൽ നേരം കഴിച്ചാൽ അതിന് കിഡ്നിക്ക് ഡാമേജ് ആവും, കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ ഞാൻ ആരോട് കൂടുതൽ കഴിക്കാൻ പറയുന്നില്ല. നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഒരു കാരണവശാലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാത്തവരോ അല്ലെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാത്തവരോ പ്രോട്ടീൻ പൗഡർ കഴിക്കരുത്. പല ഏജൻസികളും ഈ പ്രോട്ടീൻ പൗഡർ കഴിപ്പിച്ച് വെയിറ്റ് കുറയ്ക്കുന്ന പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം പ്രോട്ടീൻ പൗഡർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാത്ത ആളുകൾ പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ പാടില്ല. അവർക്ക് പ്രോട്ടീൻ പൗഡർ യാതൊരു ആവശ്യമില്ല. കാരണം അവർക്ക് സാധാരണ ഫുഡിൽ നിന്നും കുറച്ച് പയർ കഴിച്ചാൽ തന്നെ അവർക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ കിട്ടും, അല്ലെങ്കിൽ കുറച്ച് 1-2 മുട്ട കഴിച്ചാൽ തന്നെ ആവശ്യമുള്ള പ്രോട്ടീൻ കിട്ടും. അപ്പോൾ അവർ ഇങ്ങനത്തെ സപ്ലിമെൻറ്റ് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് നിങ്ങൾക്ക് ശരീരത്തിന് മസിൽ റിക്കവറി അല്ലെങ്കിൽ റീബിൽഡിങ് ആവശ്യമുണ്ടെങ്കിൽ അതിന് സപ്ലിമെൻ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരീരത്തിന് കുറച്ചുകൂടി നല്ലതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദൂഷ്യം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് മസിൽ റിക്കവറി വരും. അങ്ങനെ മസിലിനെ റിക്കവറി ചെയ്ത് റീബിൽഡ് ചെയ്യുമ്പോൾ നമ്മുടെ യുവത്വം അതേപോലെ നിലനിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മസിലുകൾക്ക് ശക്തി കൂടും. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർ, അവരുടെ വർക്കൗട്ട് കഴിഞ്ഞാൽ അടുത്ത കുറച്ച് മണിക്കൂറുകൾക്ക് വളരെ പെട്ടെന്ന് പ്രോട്ടീൻ കിട്ടേണ്ട ആവശ്യമുണ്ട് അവരുടെ ശരീരത്തിന്. ഈ അടുത്ത മണിക്കൂറുകളിൽ പ്രോട്ടീൻ കിട്ടുവാനായിട്ട് നമ്മൾ ഉടനെ തന്നെ ഭക്ഷണം കഴിച്ചാൽ കിട്ടില്ല. ഭക്ഷണം കഴിച്ചാൽ ഒരു 4 മണിക്കൂറിന് ശേഷമേ നമ്മുടെ ബ്ലഡിലേക്ക് പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്ത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ 4 മണിക്കൂറിൻ്റെ ഡിലെ, ആ താമസം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സപ്ലിമെൻ്റ് രൂപത്തിൽ പ്രോട്ടീൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ അത് ശരീരത്തിന് വളരെ ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ ക്ഷയിച്ചു പോയ മസിലുകളെ പെട്ടെന്ന് റിക്കവർ ചെയ്ത് റീബിൽഡിങ് തുടങ്ങും. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കൗട്ടിൻ്റെ അല്ലെങ്കിൽ എന്ത് ആക്ടിവിറ്റിയാണോ ചെയ്തത് അതിൻ്റെ റിസൾട്ട് അത്രയും സമയത്ത് കുറയും. ഇതാണ് പ്രോട്ടീൻ സപ്ലിമെൻ്റായിട്ട് കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം. നമ്മുടെ നാട്ടിൽ ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നാൽ ഇതെന്തോ മാരകമായ മരുന്നാണെന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. ഈ ഇതാണ് സ്റ്റീറോയിഡ് എന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. സ്റ്റീറോയിഡ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷനും ടാബ്ലറ്റും ഒക്കെയാണ്. അത് ടെസ്റ്റോസ്ട്രോൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോർമോൺസ് മെഡിസിനാണത്. അത് വളരെ പെട്ടെന്ന് ശക്തിയും മസിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രവാക്യങ്ങളാണ്. പ്രോട്ടീൻ എന്ന് പറയുന്നത്, പ്രോട്ടീൻ സപ്ലിമെൻ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് പാലിൽ നിന്നും എടുക്കുന്ന വേ പ്രോട്ടീനാണ് ഞാൻ കഴിക്കാറ്. പാലിൻ്റെ ബാലൻസ് മെറ്റീരിയലിൽ നിന്നും എടുക്കുന്ന പ്രോട്ടീൻ തിരിച്ചെടുക്കുന്ന വസ്തുവാണ് പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. അതാണ് നമുക്ക് വിവിധങ്ങളായ ഫ്ലേവറിലൊക്കെ കിട്ടുന്നത്. ഇതിൽ ജെനുവിനായിട്ടുള്ള പ്രോട്ടീൻ കഴിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഫുൾ ഗുണം കിട്ടും. ബ്രാൻഡാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏറ്റവും നല്ല ബ്രാൻഡിൻ്റെ എല്ലാ ബ്രാൻഡുകളുടെയും ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്, ഒറിജിനൽ ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ ലേബലെല്ലാം അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം. തൽക്കാലം എനിക്ക് കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അയച്ചു തരാം. എവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഇതിൽ വാട്സപ്പ് ഉണ്ട്, ഇതിൽ ഗൂഗിൾ പേയും ഉണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ അതിൻ്റെ പൈസ വില എന്നെ വിളിച്ചിട്ട് വില ഗൂഗിൾ പേ ചെയ്താൽ അതിൻ്റെ അഡ്രസ്സും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോട്ടീൻ പൗഡർ ഞാൻ അയച്ചു തരുവാനുള്ള സജ്ജീകരണം ചെയ്യാം. മാജിക് ജിം ഞാൻ ഡിസൈൻ ചെയ്ത് പേറ്റന്റ് രജിസ്റ്റർ ചെയ്ത 35 തരം വ്യായാമങ്ങൾ ചെയ്യാവുന്ന ഹോൾ ബോഡി എക്സസൈസ് മെഷീൻ. വനിതകൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും ജിമ്മിൽ പോകാതെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ജോയിൻസിനെയും ബലപ്പെടുത്തുവാൻ ഉതകുന്ന മാജിക് ജിം ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന പലതരം മെഷീനറികളിലായി മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന എല്ലാ വ്യായാമങ്ങളും വെറും 43,000 രൂപ മാത്രം വില വരുന്ന ഈ മാജിക് ജിമ്മിൽ ചെയ്യാവുന്നതാണ്. അതിലുപരിയായി ആകെ 20 സ്ക്വയർ ഫീറ്റ് ഏരിയ മാത്രമേ ഇതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ളൂ. ഈ മാജിക് ജിമ്മിൽ ഓരോ എക്സസൈസുകളും ആവശ്യത്തിനനുസരിച്ച് ഭാരം കൂട്ടിക്കൂട്ടി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വയറിനുള്ള എക്സസൈസ് ആയാസമില്ലാതെ തന്നെ ഈ മെഷീനിൽ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല കാർഡിയോ എക്സസൈസായ ക്രോസ് വാക്കിംഗ് മാജിക് ജിമ്മിൽ മണിക്കൂറുകൾ ചെയ്താലും മടുപ്പ് വരുന്നില്ല.
നടത്തിയേക്കാൾ ഉപരി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ വർക്ക് ചെയ്യുന്നു. വനിതകൾക്ക് സ്ട്രെച്ചിങ് ചെയ്യുവാനും ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുവാനും പറ്റിയ ട്വിസ്റ്റർ. Thank you.